ഫ്രണ്ട്സ്, വെൽക്കം ടു ഡൈൻ വിത്ത് നൈം വ്ളോഗ്സ്. ഇന്ന് നമുക്ക് പനീർ കൊണ്ട് ഒരു സ്വീറ്റ്സ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റ്സാണ്, ഉണ്ടാക്കാനാണെങ്കിൽ വളരെ എളുപ്പവുമാണ്. അപ്പോൾ ഇതിന് വേണ്ടി നമുക്ക് 200 ഗ്രാമിൻ്റെ ഒരു പനീർ പാക്കറ്റ് എടുക്കാം. ഞാനിവിടെ മിൽക്കി മിസ്റ്റിൻ്റെ പനീറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ആ പനീർ നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു 6 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഗോതമ്പ് പൊടിക്ക് പകരം മൈദ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് യൂസ് ചെയ്യാം. ഇനി 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പും ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു 5 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് ഞാനിതൊന്ന് അരച്ചെടുത്തപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ കൂടിയും കുറവുണ്ട്. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ മൊത്തം ഒരു 7 ടേബിൾ സ്പൂൺ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് കളറിന് വേണ്ടിയിട്ട് ഒരു റെഡ് കളറും യെല്ലോ കളറും കൂടി മിക്സ് ചെയ്തിട്ട് ഓറഞ്ച് കളറാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ആ ബാറ്ററിലൊഴിച്ച് ഒന്ന് മിക്സിയിൽ ഒന്നും കൂടി അടിച്ചെടുക്കാം. ഇപ്പോൾ ഈ ബാറ്റർ നമ്മൾ ഒരു പൈപ്പിംഗ് ബാഗിൽ റോസറ്റ് നോസിൽ വെച്ചിട്ട് അതിലേക്ക് ആക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഇത് പൈപ്പിംഗ് ബാഗിന് നോസിൽ വെക്കുന്നത് നിങ്ങളുടെ കയ്യിൽ നോസിലില്ല എന്ന് വിചാരിച്ച് വിഷമിക്കൊന്നും വേണ്ട. ഒരു ഫ്ലവറിൻ്റെ ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ നോസിൽ വെക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഒരു പാനടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് 1/2 കപ്പ് ഷുഗർ ചേർത്ത് കൊടുക്കാം. ഇത് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. 1/2 കപ്പ് ഷുഗറിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് 2 ഏലക്കായും കൂടി ചതച്ചിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ചെറുനാരങ്ങ നീരും ചേർത്ത് കൊടുക്കണം കേട്ടോ. ചെറുനാരങ്ങ നീര് ചേർത്തത് വീഡിയോയിൽ പെട്ടില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ നമ്മുടെ ഷുഗർ സിറപ്പ് നന്നായിട്ട് ഒരു ഒട്ടൽ വരുവായിട്ടുണ്ട്. നൂൽപ്പരിവ് ഒന്നും ആവേണ്ട, ഒരു ചെറുതായിട്ടൊരു ഒട്ടൽ വന്നാൽ മതി. അപ്പോൾ ആ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വറുത്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചേക്കുന്നത്. ചൂടായ ഓയിലേക്ക് നമ്മൾ പൈപ്പിംഗ് ബാഗ് കൊണ്ട് ഓരോ ഫ്ലവറും ചുറ്റിച്ചിട്ട് കൊടുക്കാം. ഭയങ്കര ഹൈ ഫ്ലെയിമിൽ കത്തിക്കേണ്ട ആവശ്യമില്ല. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ താഴെ വെച്ചാൽ മതി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളൊക്കെ നന്നായി വെന്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഫ്ലെയിം കുറച്ച് ഇട്ടാലേ വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കുക. ഒരുവിധം ഒന്നായി വരുമ്പോൾ നമ്മൾ പതുക്കെ ഒന്ന് മറച്ചിട്ട് കൊടുക്കുക. അങ്ങനെ മറച്ചും തിരിച്ചിട്ട് കൊടുത്ത് മൊരിയുമ്പോൾ നമ്മൾ കോരിയെടുക്കുക. ഇപ്പോൾ നമ്മുടെ പനീർ ഫ്ലവേഴ്സ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്, നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയൊരു ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റാം. അതിനുശേഷം ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. ഇപ്പോൾ ഈ ഷുഗർ നമ്മൾ തയ്യാറാക്കിച്ച ഷുഗർ സിറപ്പിലേക്ക് ഞാനൊരല്പം കളറ് ചേർത്തിട്ടുണ്ടായിരുന്നു, ഓറഞ്ച് കളറ്. അപ്പോൾ ചെറിയ ചൂട്ടോട് കൂടിയിട്ട് ആ സിറപ്പിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ച ഫ്ലവേഴ്സ് ഇട്ട് കൊടുക്കാം. എല്ലാ ഫ്ലവേഴ്സും ഇട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഫ്ലവേഴ്സൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയൊരു 10 മിനിറ്റിന് ശേഷം നമുക്കിത് ഈ സിറപ്പിൽ നിന്ന് എടുക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റിന് ശേഷം ഫ്ലവേഴ്സൊക്കെ എടുത്ത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് പിസ്തയും ബദാമും കട്ട് ചെയ്തിടുന്നുണ്ട്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റ്സാണ്, ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്തോളൂ, എന്നാലേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോസായിട്ട് വീണ്ടും കാണാം. താങ്ക് യു.